ടിപ്പു സുൽത്താന്റെ പട്ടാള പാതയായിരുന്നു താമരശ്ശേരി ചുരം റോഡ്. ബ്രിട്ടീഷുകാരാണ് പിന്നീട് ഇത് വികസിപ്പിച്ചത്. ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് ഈ വഴി കാണിച്ചു കൊടുത്തത് തദ്ദേശീയരായ ആദിവാസികളായിരുന്നു. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ കഴിഞ്ഞ എപ്പിസോഡായിട്ട് നമ്മള് പിന്നെ ഇവിടെ ഡാം കഴിഞ്ഞ്, അപ്പൊ അതിനുശേഷം നമ്മള് കണ്ടിന്യൂഷൻ ആണ്. അപ്പൊ ഇനി നമ്മൾ നേരെ പോകേണ്ട ഫസ്റ്റ് ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെലീം പറയും. എവിടേക്കാണ് സെലീം നമ്മൾ പോകേണ്ടത് അടുത്തതായിട്ട്? വൈത്തിരി എന്താണ് അവിടെ? വൈത്തിരി താമരശ്ശേരിയുടെ ടോപ്പ് ഭാഗമാണ് ചുരത്തിന്റെ. നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ നമുക്ക് സമയം ഉണ്ടെങ്കിൽ പഴശ്ശി സ്മാരകം. പിന്നെ വയനാട് ജില്ലയിലെ ഒരു ചെറിയ പട്ടണവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ശരിക്കും പറഞ്ഞ വൈത്തിരി. ജില്ലയിലെ 3 താലൂക്കുകളിൽ ഒന്നാണ് ഈ വൈത്തിരി. മറ്റൊന്ന് മാനന്തവാടി, പിന്നെ സുൽത്താൻ ബത്തേരി എന്നിവയാണ്. ഈ വഴി ഇങ്ങനെ നമ്മൾ പോകുമ്പോഴേ താമരശ്ശേരി വഴിയാണ് നമ്മൾ കാലിക്കറ്റ് എത്തുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ മുന്നേ ഇപ്പോ കുറ്റ്യാടി വന്ന വഴിയെ അപേക്ഷിച്ച് ഈ വഴി വളരെ വീതി കുറവാണ് മറ്റൊന്നിനെ അപേക്ഷിച്ച്. പക്ഷെ തീരെ കുറവല്ല, പക്ഷെ കുറച്ച് റഷാണ് അതിനും ഈ റോഡ്. പിന്നെ സലാമിന്റെ ഈ ഒരു ഡ്രൈവിംഗ് സീറ്റിന്റെ ഈ ഒരു ഗ്യാപ്പിലൂടെ അങ്ങോട്ട് നോക്കുമ്പോൾ ഭയങ്കര രസകരമായ ഒരു തേയിലത്തോട്ടവും ആ മലകനിരകളൊക്കെ കാണുമ്പോൾ ഭയങ്കര മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഈ ഒരു ഫ്രെയിമിൽ നിന്ന് മാത്രമായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ്. റോഡ് സൈഡിലൊക്കെ പലരും ചിലർ നിർത്തിയിട്ട് ആ ഒരു ആസ്വാദനം കാണുന്നതിനായിട്ട് വാഹനങ്ങൾ സൈഡാക്കിയിട്ടുണ്ട്. അങ്ങനെ വളരെ ശാന്തമായിക്കൊണ്ട് സലാം വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. ഓരോ കുശലങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോഴും ആ മനോഹാരിത നമ്മോട് ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ സായാഹ്നത്തിന്റെ ആ ഒരു വളരെ നല്ലൊരു അതിന്റെ ഏറ്റവും മനോഹരമായ ഭംഗിയിൽ തന്നെ ഇത് നമുക്ക് കാണാമായിരുന്നു. ആകാശത്ത് വളരെ മനോഹരമായിക്കൊണ്ട് നമ്മോട് ചിരിക്കുന്നുണ്ടായിരുന്നു സായാഹ്നം. കുറ്റ്യാടി വഴി പോകുന്ന ആ ഒരു അനുഭവത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു അനുഭവങ്ങളായിരുന്നു ഇവിടെ നമുക്ക് ദൃശ്യമായത്. ഓരോ സ്ഥലങ്ങളെത്തുമ്പോഴും ഓരോ വ്യത്യസ്തമായിക്കൊണ്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. പോകുന്ന വഴിയാണ് കേട്ടോ, വൈത്തിരി പോകുന്ന വഴിയാണ് നമ്മള്. അപ്പൊ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്ഥലമായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ സലീം പറഞ്ഞ് അത് അല്ലെ, സലീം നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ എന്ത് സംഭവിച്ച്? നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത വൈത്തിരി അല്ലല്ലോ, പഴശ്ശിന്റെ ഇതൊക്കെ അല്ലായിരുന്നാ? പോകുന്നുണ്ട്, സമയം നോക്കട്ടെ. സമയം ഇതാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് തന്നെയല്ലേ ഇപ്പൊ പോകുന്നത് നമ്മള്. ഓക്കെ, അപ്പൊ നമ്മള് സ്പേസ് ഒന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ആ സെയിം സ്ഥലത്തേക്ക് ഞങ്ങള് ഒരു റെസ്റ്റോറന്റ് ആണ് തെരഞ്ഞോട് നടക്കുന്നത്. കാരണം എന്താ അറിയോ, നല്ല ഒരു പിന്നെ ഫുഡ് കഴിക്കാനുള്ള നല്ലൊരു സ്പേസ്, നല്ലൊരു നമുക്ക് എപ്പോഴും നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണം ഉണ്ടല്ലോ, അത് നമ്മളെപ്പോഴും നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഭക്ഷണവും അതേപോലെ സ്ഥലവും ഇതൊക്കെ അതിന്റെ ഒരു മെയിൻ ക്രൈറ്റീരിയയാണ്. അപ്പൊ പിന്നെ നമ്മള് പുതിയ വേർഡ്സ് ആണ് പറ്റാത്തത്. യാത്രയിലെ ഓരോ നിമിഷവും വളരെ മധുരമുള്ള നിമിഷങ്ങളായിരുന്നു. റോഡിന്റെ ഒരു വശത്ത് വാഹനങ്ങൾ പുറത്തേക്ക് എന്തെങ്കിലും ഇൻ കേസ് ഓഫ് എന്തെങ്കിലും ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ പുറത്തേക്ക് പോവാതിരിക്കാൻ വലിയ ഭീമമായ വളവുകളിലൊക്കെ ഒരു മെറ്റൽ ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം അന്വേഷിച്ചുകൊണ്ടുള്ള നടത്തത്തിന് ഒരു വിരാമമായി. അപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം ഇവിടെ വൈത്തിരി പോകുന്ന വഴി ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പൊ ഞങ്ങള് സത്യം
അപ്പൊ ഞങ്ങളിപ്പോ നല്ല മന്തിയൊക്കെ ഓർഡർ ചെയ്ത് ഇപ്പൊ കഴിച്ചു തുടങ്ങി. വിശന്നിട്ട് വയ്യ. അതൊന്നും ഇനിയിപ്പോ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും ഇതില്ല. അപ്പൊ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നു മാത്രം. പിന്നെ ഇവര് രണ്ടുപേരും ഇപ്പൊ സംഭവം മന്തിക്കല്ല കാത്തിട്ടുണ്ട്, വെറുംചോറിന് വെയിറ്റ് ചെയ്യാണ്. ഇവര് ഏതൊരു കഞ്ഞിന്റെ ആൾക്കാരാണ്. സോറി, ചോറിന്റെ ആൾക്കാര്. ചോറ് വിത്ത് അയിക്കോറ. അടിപൊളി. പിന്നെ ഇതൊന്നും പ്രൊമോഷൻ ആയില്ല, കട ഏതാണെന്നും പറഞ്ഞു തരുന്നില്ല. ഇനിയിപ്പോ കട അടിപൊളി ഇതാണ്. ഞാൻ ലാസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുണ്ടോ ഹോട്ടല്. സെലിന് ഭക്ഷണത്തിന് കാത്തിട്ടുണ്ട്. ഇങ്ങനെ ഭക്ഷണം എത്തി, പിന്നെ അവര് ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഡെയിലി ബിരിയാണി വെച്ചിട്ട് ആൾക്കാരാണ്. സാധാ ചോറായിരുന്നു, നീലായിരുന്നു അവർ ഓർഡർ ഡെയിലി വെറും ചോറും ഇങ്ങനെ കഴിച്ചു തുടങ്ങി അവരും. അങ്ങോട്ട് അപ്പൊ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ വീണ്ടും ഞങ്ങള് യാത്ര തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ നേരെ വൈത്തിരിക്കാണ് ഇവിടുന്ന് നേരെ പോകുന്നത്. അപ്പൊ നമ്മള് ഏതായാലും തിരിച്ച് കോഴിക്കോട്. പിന്നെ സലീം എന്താണ് നമ്മൾ പ്ലാൻ എന്താണ്? ചെടി എന്താണ് നമ്മളെ പ്ലാന്? ചെടി എന്താ പ്ലാന് നമ്മളെ? കടപ്പുറം പോയിട്ട് നേരെ അല്ലേ? അതിന്റെ സംഭവം അപ്പൊ അങ്ങനെ മാറ്റാൻ കാരണം നമുക്ക് ടൈമില്ല. ഓക്കെ. അപ്പൊ പിന്നെ ഏതായാലും നമ്മളെ കോഴിക്കോട് നമ്മൾ വിചാരിച്ച സമയം ഉണ്ടല്ലേ, വിചാരിച്ച സമയത്ത് എത്തൂല. അപ്പൊ അതുകൊണ്ട് നേരെ നീ കടപ്പുറം ബീച്ച് പോവാ, തിരിച്ചു പോവാ. ആ ഒരു ലെവലിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ. കാരണം തന്നെ എന്താ അറിയോ, നല്ല അടിപൊളി ഫുഡ് കഴിച്ചാ പിന്നെ എന്താ അറിയോ, പ്ലാനൊക്കെ മാറാണ്. അപ്പൊ ഞങ്ങൾ തൽക്കാലം അങ്ങനെ ഇനി വീട്ടിലെത്തിയാൽ മതി എന്നുള്ള കൊലത്തിലാണ് പോയത്തിലുള്ളത് അല്ലേ? അപ്പൊ ഏതായാലും നമ്മൾ പോവാ. ഇനിയിപ്പോ കുറച്ചു നേരം വൈത്തിരിയില് പിന്നെ നമ്മള് വഴിയാണ് നമ്മൾ പോകേണ്ടത്. വൈത്തിരിയില് ജസ്റ്റ് ഒന്ന് നിർത്തും പറ്റുകയാണെങ്കിൽ അല്ലേ, അങ്ങനല്ലേ? അപ്പൊ എന്നിട്ട് നമ്മള് നേരെ കോഴിക്കോട് ബീച്ചിൽ പോവാ. ബീച്ചിൽ ചിലപ്പോ ഞങ്ങൾ കോഴിക്കോട് എന്നിട്ട് കാപ്പാട് പോയിക്കണം. അങ്ങനെ യാത്ര ചെയ്യുക വീണ്ടും ഞങ്ങളെ തീരുമാനങ്ങളൊന്ന് മാറ്റി. എന്തെന്ന് വെച്ചാല് ഞങ്ങള് നേരെ ഇവിടുന്ന് നേരെ കാലിക്കറ്റ് ബീച്ചിലേക്കൊന്നും അല്ല പോകുന്നത്. ആ തീരുമാനം ഞങ്ങൾ മാറ്റി. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് മഞ്ചേരി വഴിയാണ് പോവുക. അതായത് താമരശ്ശേരി ചുരം വഴി മഞ്ചേരി വഴി പോവുക എന്നുള്ള ഒരു പ്ലാനിലേക്ക് ഞങ്ങൾ മാറി. പോകുന്ന വഴി ഞങ്ങള് പൂക്കോട്ട് തടാകം ഒന്ന് കയറുക എന്നുള്ള ഇതില് ഞങ്ങള് അവിടേക്ക് വാഹനം തിരിച്ചു. വൈത്തിരി വഴി പോകുമ്പോൾ പൂക്കോട്ട് തടാകം ഒന്ന് പോവുക എന്നുള്ളൊരു പ്ലാനിലേക്ക് പോയി. അങ്ങനെ വഴി പിന്നെ പൊതുവെ ഞായറാഴ്ചകളില് ഇപ്പൊ ഈ കോവിഡിന് ശേഷം ഞായറാഴ്ച അടവാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയെന്ന് അറിയില്ല. ചിലപ്പോൾ പക്ഷെ ഓപ്പൺ ആയിരിക്കാം, ചിലപ്പോ ആയിരിക്കില്ല. പക്ഷെ നമുക്കൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ പൂക്കോട്ടിലേക്ക് ഇവിടെ എത്തി. പക്ഷെ ഇവിടെ എത്തിയപ്പോ വിഷയം എന്താന്ന് ചോദിച്ചാല് ഇത് അടവാണ്. ഇന്ന് തുറക്കൂല, 4 മണിക്ക് തുറക്കും എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 3:30 സമയത്താണ് ഇവിടെ എത്തിയത്. 4 മണിക്ക് തുറക്കും എന്നും പറയുന്നുണ്ട്. ചിലര് പറയുന്നുണ്ട് 4 മണിക്ക് തുറക്കൂല എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്താ അറിയില്ല. ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഏതായാലും നമ്മള് നേരത്തെ അടച്ചതാണോ അതോ ഗേറ്റ് അടച്ചിട്ടുണ്ട് തടാകത്തിന്റെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനി നോക്കട്ടെ, ചിലപ്പോ ഞങ്ങൾ തിരിച്ചു പോവേണ്ടി വരും. അപ്പൊ ഇതാണ് കവാടം അടച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഞങ്ങൾ തിരിച്ചു പോവലേ നടക്കുള്ളൂ. പൂക്കോട്ട് തടാകത്തിന്റെ സൈഡിൽ നിന്നും എന്റെ മനസ്സിൽ പെട്ടെന്ന് ശ്രദ്ധ പതിഞ്ഞൊരു മറ്റൊന്നായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ പ്രാചീന കാലഘട്ടത്തിലുള്ള ഒരു രൂപവും ആ ഒരു ഇതൊക്കെ അവിടെ പഴയ കാലത്തുള്ളതിന്റെ ഒരു പാട്ട് ഇവിടെ കാണുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ പഴയ കാലഘട്ടത്തിലെ പ്രാചീന എനിക്ക് തോന്നുന്നു ഹൈന്ദവ ഇതിലേക്ക് ഗുരുകുല വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതിന്റെ ഒക്കെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടെ എഴുതിയിട്ടുണ്ട് ഗുരുകുലം. അതിന്റെ
അതിൻ്റെയൊക്കെ ഒരു അവശിഷ്ടമായിട്ടാണ് ഇത് കാണുന്നത്. വയനാട് ജില്ലയിലെ ഒരു പ്രധാന തടാകമാണ് പൂക്കോട്ട് തടാകം. ഇത് ജലനിരപ്പിൽ നിന്ന് ഏകദേശം 2100 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരിയിലുള്ള ഈ വിനോദസഞ്ചാര കേന്ദ്രം പ്രധാന വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രങ്ങളിലൊന്ന്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പിന്നെ തിരിച്ച് പുറപ്പെട്ടു കേട്ടോ. അവിടെ 4:00 തുറക്കുന്നു പറഞ്ഞിട്ട് അത് തുറക്കൂല. അപ്പൊ ബുധനാഴ്ച അല്ലേ സലാമ തുറക്കുന്നത്. അപ്പൊ അവിടെ വൈത്തിരി ലേക്ക് തടാകം തുറക്കല് വൈത്തിരി എന്താണ് പൂക്കോട്ട് തടാകം തുറക്കല് ഇന്ന് ഞായറാഴ്ച ഒന്നും തുറക്കൂല. അപ്പൊ തുറക്കുന്നതാകുള്ള ദിവസം പിന്നെ ഇതുവരെ തുറന്നിട്ടില്ല. ഇല്ല, കൊറോണ ആയതുകൊണ്ട് തുറന്നിട്ടില്ല. ഇനിയിപ്പോ അല്ല, പക്ഷെ അതല്ല ഇതുവരെ ഇപ്പൊ ഞായറാഴ്ചകൾ കഴിഞ്ഞ ഞായറാഴ്ച ഇതുവരെ തുറന്നിട്ടില്ല. കൊറോണന്റെ ശേഷം തുറന്നിട്ടില്ല. ഓക്കെ. അപ്പൊ അടുത്ത ബുധനാഴ്ചയാണ് ഓപ്പൺ ആവുള്ളൂ. ഓക്കെ. അപ്പൊ ഈ വഴിക്ക് വരുന്നവര് എല്ലാ ബുധനാഴ്ചയാണ് ഇപ്പൊ ബുധനാഴ്ച മുതൽ ഓപ്പൺ ചെയ്യും. അതെ അതെ. അപ്പൊ ഈ വരുന്ന ബുധനാഴ്ച മുതൽ ഓപ്പണിംഗ് ആയിരിക്കും. അപ്പൊ എല്ലാരോടും അത് ഒന്ന് ഇൻഫർമേഷൻ ആയിട്ട് പറഞ്ഞതാണ്. ഇനിയിപ്പോ ആരെങ്കിലും പൂക്കോട്ട് തടാകത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കോഴിക്കോടിന്റെയും വയനാടുമായി ബന്ധിപ്പിക്കുന്ന മലമ്പാതയായ താമരശ്ശേരി ചുരത്തിനോട് അടുത്തുകൊണ്ടിരുന്നു ഓരോ നിമിഷം. കുതിരസവാരി ചെയ്ത് വയനാട്ടിലെത്താൻ പാകത്തിന് നിർമ്മിച്ച ഈ പാത പിൽക്കാലത്ത് വാഹന ഗതാഗതത്തിനുള്ള പാതയായി മാറുകയായിരുന്നു. അങ്ങനെ ഞങ്ങള് വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടിലേക്ക് പ്രവേശിക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടേക്കുള്ള കവാടവും കടന്ന് മുന്നോട്ട് നീങ്ങി. താമരശ്ശേരി ചുരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് അടിവാരത്തു നിന്നും തുടങ്ങുന്നു 12 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ വഴികളിൽ കഠിനമായ 9 ഹെയർ പിൻ വളവുകളാണ് ഉള്ളത്. ഈ പാത അവസാനിക്കുന്ന വയനാട് ജില്ലയിലെ ലക്കടിയിൽ എത്തുമ്പോഴേക്കും സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2625 അടി മുകളിൽ എത്തുന്നു. 9ാമത്തെ ഹെയർ പിൻ വളവിലെ വ്യൂ പോയിന്റിൽ നിന്നും പടിഞ്ഞാറോട്ട് നോക്കിയാൽ കോഴിക്കോട് ജില്ലയുടെ മൊത്തത്തിലുള്ള ആകാശ ദൃശ്യം കാണാനാകും. അസ്തമയവും 55 കിലോമീറ്റർ അകലെയുള്ള കടൽപ്പരപ്പും അപൂർവമായി കാണാം. മേഘങ്ങളും കോടമഞ്ഞും ചിലപ്പോൾ കാഴ്ചയെ മറക്കാറുണ്ട്. ബാംഗ്ലൂരിലേക്കുള്ള അന്തർ സംസ്ഥാന പാതയായും ഈ ചുരം അറിയപ്പെടുന്നു. മാത്രവുമല്ല, കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയ പാത 766 കോഴിക്കോട് വയനാട് ജില്ലകളിലെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയിലെ ഭാഗമാണ് താമരശ്ശേരി ചുരം. കേരളത്തിന്റെ വ്യവസായ, വാണിജ്യ, ടൂറിസം മുന്നേറ്റങ്ങൾക്ക് ഈ പാതയുടെ പങ്ക് ഏറെയുണ്ട്. മുത്തങ്ങ, ബന്ദിപ്പൂർ വനമേഖലകളിലൂടെ കടന്നു പോകുന്ന ഈ പാതയ്ക്ക് കർണാടക വനം ഭാഗത്തു രാത്രി നിരോധനം ഏർപ്പെടുത്തിയതിനാൽ വളരെ ക്രമീകരണങ്ങൾ നടത്തിയും ബുദ്ധിമുട്ടുകൾ സഹിച്ചുമാണ് കേരളത്തിലെത്തടക്കം യാത്രക്കാർക്ക് കടന്നു പോകുന്നത്.
വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിലൂടെ നടൻ കുതിരവട്ടം പപ്പു താമരശ്ശേരി ചുരത്തെക്കുറിച്ച് താമരശ്ശേരി ചുര നമ്മുടെ താമരശ്ശേരി ചുര എന്ന സംഭാഷണം വളരെ പ്രശസ്തമാണ്. ടിപ്പു സുൽത്താന്റെ പട്ടാള പാതയായിരുന്നു താമരശ്ശേരി ചുരം റോഡ്. ബ്രിട്ടീഷുകാരാണ് പിന്നീട് ഇത് വികസിപ്പിച്ചെടുത്തത്. ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് ഈ വഴി കാണിച്ചു കൊടുത്തത് തദ്ദേശീയരായ ആദിവാസികളായിരുന്നു. വഴി കാണിച്ചു കൊടുത്ത കരിന്തണ്ടൻ എന്ന ആദിവാസിയെ ഈ കണ്ടുപിടുത്തത്തിന് ശേഷം ഖ്യാതി സ്വന്തമാക്കുന്നതിനായി ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കൊന്നുകളഞ്ഞു എന്നും പറയപ്പെടുന്നു. ഈ ആദിവാസിയുടെ ആത്മാവിനെ ബന്ധിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ചങ്ങലമരം വയനാട്ടിലെ ലക്കടിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നും വിശ്വസിക്കുന്നു. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ വയനാടിന്റെ മനോഹാരിത വളരെ ഭംഗിയായി നമുക്ക് ഇവിടെ നിന്നും ദൃശ്യമാവുന്നുണ്ട്. വളരെ ദൂരത്തായി കാണുന്ന ആ ചുരത്തിന്റെ വളവും തിരിവുകളും നമുക്ക് ഇവിടെ നിന്നും വാഹനങ്ങളെല്ലാം ഒരു ചെറിയ പുള്ളി പോലെ കാണാൻ കഴിയും. ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ കുറച്ചു നേരം വീക്ഷിക്കാൻ വേണ്ടി വാഹനങ്ങൾ അതിപ്രയാസപ്പെട്ടുകൊണ്ടായിരുന്നു വാഹനങ്ങൾ പാർക്ക് ചെയ്തത്. വീണ്ടും യാത്ര തുടർന്നു. കാടിന്റെ ഭംഗിയും റോഡിന്റെ ഭംഗിയും ഒരുപോലെ നമുക്ക് ദൃശ്യമാവുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അൻവർ നമ്മെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് നീങ്ങി. അപ്പോഴും ഞങ്ങൾ ചില വ്യൂ പോയിന്റിലൂടെ നോക്കിയപ്പോൾ അതിമനോഹരമായ ഹരിതപൂർണമായ ഭംഗി ദൃശ്യമാവുന്നുണ്ടായിരുന്നു. സലാമിടയ്ക്ക് ഇടയ്ക്ക് കുശലങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങള് സലാമും നമ്മളെല്ലാവരും ഓരോ കുശലങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി. യാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ ചുരം താഴേക്ക് ഇറങ്ങുമ്പോഴും മൂടൽമഞ്ഞ് മലകളെ പൊതിഞ്ഞുകൊണ്ടിരുന്നു. താഴെന്നും മേലെന്നുമുള്ള വാഹനങ്ങൾ അതിസൂക്ഷ്മമായിക്കൊണ്ടാണ് നീങ്ങുന്നത്. കാരണം വീതി മുന്നേ നമ്മൾ വന്ന റോഡിലും കുറച്ച് വീതി കുറവാണ്. ചില സ്ഥലങ്ങളിൽ വീതി ഉണ്ടെങ്കിലും പലരും വളരെ ശ്രദ്ധയോടെ വാഹനം ഓടിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. കാരണം താഴേക്ക് നോക്കിയാൽ അത്രയും വലിയ ഗർത്തമാണ് ഉള്ളത്. ഇടയ്ക്ക് വെച്ച് ചിലർ വാഹനങ്ങൾ സൈഡിൽ നിർത്തുന്നുണ്ട്, ചിലർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ പൊതുവെ ചുരത്തിന്റെ ഇന്നർ സൈഡിൽ മാത്രമേ സ്പേസ് ഉള്ളൂ. ചിലർ ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്, ഫാമിലി ആയിട്ട്. എനിക്ക് പല വിധത്തിലും ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഒരു കാര്യം ദൃശ്യമായി. കണ്ടോ, ഇത് വലിയ വൈദ്യുതി ലൈൻ കമ്പികൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ KCB ചെയ്യുന്നത് വലിയ ഭീമമായ വലിയ എന്താ പറയാ, അതിന് പേരുണ്ട്, കറക്റ്റായിട്ട് എനിക്ക് പേരറിയില്ല. വലിയ മെറ്റൽ ഉണ്ടാക്കിയിട്ട വലിയ പില്ലറുകൾ, മെറ്റൽ പില്ലേഴ്സുകളിലൂടെയാണ് വൈദ്യുതി ലൈനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുക. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ചുരമേഖല, അതുപോലെ ചില പ്രത്യേക മേഖലയിലൊക്കെ KCB ചെയ്യുന്നതായി.
മറ്റൊരു വ്യൂ പോയിന്റ് എത്തിയപ്പോൾ ഞങ്ങൾ ഒന്ന് വാഹനം നിർത്തി ഞങ്ങൾ ആ ദൃശ്യങ്ങളിലേക്കൊന്ന് നോക്കി. വളരെ രസകരമായ ദൃശ്യങ്ങളായിരുന്നു. താഴേക്ക് നോക്കുമ്പോൾ കാലിക്കറ്റ് സിറ്റിയെയും ഒക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഒരു മങ്ങിയ രീതിയിലാണെങ്കിലും കാണാൻ കഴിയുമായി. ഇപ്പോഴും സലാമൊക്കെ ആ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരുന്നു. അതുപോലെ ഹക്കീമും എല്ലാവരും ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അകലയെ നിന്ന് കാണുമ്പോൾ വളരെ വലിയ പട്ടണം ഒരു ചെറിയ നമ്മുടെ മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ ഒതുക്കാൻ മാത്രം ഇത്രയും ചെറുതായിട്ട് കാണാമായിരുന്നു. മുകളിൽ നിന്നും വാഹനം വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളും റഷൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ചില സമയങ്ങളിൽ അത് റഷ് കൂടും. പൊതുവെ വൈകുന്നേര സമയങ്ങളായി കഴിഞ്ഞാൽ ഗതാഗതം വളരെയധികം ബ്ലോക്കായിരിക്കും. പിന്നെ രാത്രി സമയങ്ങളിലാണ് കൂടുതലും വലിയ ലോറികളൊക്കെ കടന്നു പോകുന്നത്. രാത്രി സമയങ്ങളിൽ പിന്നെ ഇത്തരത്തില് കൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ടും ചില സമയങ്ങളിലും ആവും. കൂടുതലും വലിയ ലോറികൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് മുകളിലേക്ക് ഉണ്ടാവും. ഒരു ലോറി മറ്റൊരു ലോറിയെ ഓവർടേക്ക് ചെയ്ത് പോകുന്നതൊക്കെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്. ഇത്തരത്തിൽ ബ്ലോക്കുള്ള സമയമൊക്കെ ആകുമ്പോൾ വളരെ പ്രയാസകരമാണ്. നമ്മളങ്ങനെ ഭംഗി ആസ്വദിച്ച് കുറച്ചുകൂടെ നേരം അവിടെ ഇരുന്നു. അൻവർ സലാമിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്, സലാമ് മറ്റുള്ളവരെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കുറെ നല്ല കുറെ പിക്ചേഴ്സുകളൊക്കെ എടുത്തിട്ട് പറഞ്ഞാൽ അറിയാത്ത അത്രയും നല്ല വൈബായിരുന്നു. റിയലി നമ്മള് ഇവിടെ ഈ ഒരു യാത്ര ചെയ്തുകൊണ്ട് റിയലി നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായിട്ട് ഈ ഒരു ഭംഗി അനുഭവപ്പെടുക. അത്രയും ഭംഗിയാണ് ഈ താമരശ്ശേരി ചുരത്തിൽ നമ്മൾ വാഹനം. പിന്നീട് ഞങ്ങള് ഒന്ന് വാഹനം പാർക്ക് ചെയ്തു. തിരക്ക് പിടിച്ച താഴേക്ക് പോകുന്തോറും ചില ഏരിയകളിൽ തിരക്ക് കൂടിക്കൊണ്ടിരുന്നു. വീണ്ടും ഞങ്ങൾ ഭംഗി ആസ്വദിക്കാനായി വാഹനം വീണ്ടും നിർത്തി. ഇപ്പോഴും അതിസുന്ദരമായ സായാഹ്നം, അതിമനോഹരമായ സായാഹ്നം. വന്യജീവികൾ ഓരോ ദിവസവും എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് വയനാട് വനമേഖലയിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രോബ്ലംസ്. മുമ്പൊക്കെ നമുക്ക് വന്യജീവികളെ എപ്പോഴും ഇവിടെ പുറത്തൊക്കെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം വനത്തിൻ്റെ ഉൾവശങ്ങളിലേക്ക് മാത്രമാണ് നമുക്ക് വന്യജീവികളൊക്കെ കാണാൻ കഴിയുന്നത്. മുന്നൊക്കെ ഈ ചെറിയ കുരങ്ങ് വർഗ്ഗങ്ങളെപ്പോലും പുറത്തൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായി ചെറിയ കുരങ്ങുകളെപ്പോലും വളരെ കുറവാണ് മുന്നത്തെ അപേക്ഷിച്ച്. പിന്നെ മറ്റൊരു കാരണം വന്യജീവികൾ ക്രമാതീതമായി കുറയാനുള്ള കാരണം ഈ പാൻഡമിക് സിറ്റുവേഷൻ വന്നതോടുകൂടി ആളുകളുടെ യാത്ര ഒരുപാട് കുറഞ്ഞു. ആ യാത്രയുടെ കുറവ് കാരണം ഒരുപാട് കുരങ്ങ് പോലത്തെ ചെറിയ ജീവികൾ എപ്പോഴും ആശ്രയിച്ചിരുന്നത് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളായിരുന്നു ഇവർ കൊടുക്കുന്ന യാത്രക്കാർ. ഇത്തരത്തിലുള്ള യാത്രക്കാരെ ക്രമാതീതമായ കുറവ് ഒരു വലിയ തന്നെ ഉണ്ടാക്കി പ്രയാസം തന്നെ ഉണ്ടാക്കി ഇത്തരത്തിലുള്ള ജീവികളുടെ ആവാസ വ്യവസ്ഥയെ. ഇപ്പോഴാണ് പിന്നീട് വീണ്ടും ഒന്ന് പിക്കപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ശരിയാവും തന്നെയാണ് പ്രതീക്ഷ. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ കണ്ടോ, ഇവിടെയാണ് ശരിക്കും താമരശ്ശേരി ചുരത്തിന്റെ ഏറ്റവും നല്ല ബ്യൂട്ടി. ഇവിടെ നിന്ന് നമുക്ക് ഒരേ സമയം ചുരത്തിന്റെ നാല് ഏരിയകൾ ഒരേ സമയം ദൃശ്യമാവാം. വാഹനങ്ങൾ പോകുന്നതും വരുന്നതും. അത് ഇവിടുത്തെ മറ്റൊരു ഏറ്റവും കൂടുതൽ വ്യൂ ചെയ്യുന്ന താമരശ്ശേരി ചുരത്തിലെ ഒരു ഏരിയ ആണിത്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പിന്നെ ഏതായാലും പുതിയ നല്ല നല്ല വീഡിയോസുകളുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ വേറെ കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ ആരും മറക്കരുത്. ഓക്കെ, അപ്പൊ വീണ്ടും കാണാം. ഓക്കെ, നല്ല വീഡിയോസുകളുമായി.